जिसे कहा जाता है। वो जो यहाँ का ऊपर बॉर्डर देख रहे हैं आप, वो यहाँ LOC है। जाओ जाओ लाइन ऑफ कंट्रोल जाओ में पाकिस्तान पड़ता है, ठीक है। हाँ ഹലോ, നമ്മളിപ്പോ ബാരാമുള്ള എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൂടെ ഹോഴ്സ് റൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ये प्रॉपर जगह का नाम क्या है? ഗുൽമർഗ്. ബാരാമുള്ള താഴെയാണ് അല്ലേ? डिस्ट्रिक्ट बारामूला। ബാരാമുള്ള ഡിസ്ട്രിക്റ്റിൽ ഗുൽമർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തിൽ വ്യൂ പോയിന്റുകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അനുഭവമാണ് ഈ ട്രാവലിംഗ്, ഈ കുതിരപ്പുറത്തിലെ ട്രാവലിംഗ് അല്ലേ? എങ്ങനെയുണ്ട്? ഇന്നലത്തതുപോലെ തന്നെ അതാണോ അല്ല ഇതാണോ രസം? അത് വേറൊരു രസം. ഇന്നലെ വരേണ്ടതായിരുന്നു കേട്ടാ, നഷ്ടാണ്. भाई साहब जी वीडियो चलता है फ्रंट साइड में. खींचो ऊपर खींचो। हाँ चलना। तेरे को बोलना चाहिए ना, बार बार आओ, क्या शुक्र है। Hi everyone. Hi. Are you happy? Are you enjoying? Happy. Okay. You enjoy much more. Yes. Okay. I am the king. Okay, you are a king. Yes. മുഗൾ രാജാവും ഭടന്മാരും യുദ്ധത്തിനായി പുറപ്പെട്ടിരിക്കുകയാണ്. होश बच्चे। अभी भगाएंगे भी आपको आगे में, अभी नहीं, अभी ढलान है ना पूरा। നന്നായിട്ട് സ്വതന്ത്രമായിട്ട് പോകുന്നു. കുതിരപ്പുറത്ത് നമ്മൾ ഗുൽമാർഗിലൂടെ ഇല്ല യാത്രയിലാണ്. ഓരോരാളും പരിചയപ്പെടുത്തിക്കോ, ഓരോരാൾ കാണിച്ചോട്ടെ. മിസ് ചെയ്യാൻ പാടില്ല. അടിപൊളി അടിപൊളി യാത്ര. हिंदी में बात करो ना, हम भी समझेंगे। സൂപ്പർ. ये राइडिंग बहुत पसंद है और मजा लगता है ना? ओके, बहुत मजा लगता है. ओए आप तो रोको इसको, मैं थक गया दौड़ दौड़ के। अब पीछे से बैक पोज बन रहा है, ठीक है। हाँ, इस पूरा इस सर्कल में बनेगा. रोज पाथी हो लाला सुमा वीडियोस में आजन वीडियो फोटोस में गश नहीं किरदार इलाज ना तमसा गश नहीं उनके क्या के अगर उमन के ऐसी ना इथे उमरट नेता थी पे. ओके, आर यू हैप्पी? हैप्पी. ओके, ये लीजिए सर जी. I give you some instruction for horse riding, okay? Okay, If you go down, your body weight will little bit back and back, front. foot front. Okay, like this. Like this. Okay. If you go up, your body weight little bit Front side. foot back. foot back. Okay. Yeah. आपका नाम सर? मुदस्सिर अहमद. मुदस्सिर अहमद. Yeah. किधर है तुम्हारा? I am from Baramulla. बारामुल्ला. Yeah. नाम क्या है? इरफान. ओके. कितने साल तक पढ़ाई किया मैंने स्कूल में? मैंने ग्रेजुएशन कंप्लीट किया है. मैं मास्टर्स करने जा रहा हूँ. मास्टर करने. योर कॉलेज श्रीनगर यूनिवर्सिटी. ओके. श्रीनगर. हाँ. Your English is very nice. Yeah, bachelor of what?
ഒരു പാർക്കിലേക്കാണല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്? വി ആർ ഗോയിങ് ഇൻ ചിൽഡ്രൻസ് പാർക്ക്. ഓക്കെ. ഇത് കൊറേ ദൂരം ഉണ്ടല്ലേ നമുക്കിങ്ങനെ ഹോഴ്സ് റൈഡ് ചെയ്യാൻ? ഇത് आर्मी का पार्ट आता है, वो जो व्हाइट बिल्डिंग दिख रही है ना आपको, हाँ हाँ, ये पूरा आर्मी का इलाका है, ठीक है? ഓ നമുക്ക് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് ഇതൊന്നും ഒന്നും അല്ലാതായിട്ട് തോന്നി അല്ലേ സജീവാട്ട? ചിലപ്പം വിചാരിക്കും നമ്മയും കുതിരയും തായൽ തന്നെയാണ് ചില സമയം. നമ്മളിപ്പം ഹോഴ്സ് റൈഡ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ വ്യൂ പോയിന്റ് അല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ആടെ ചെറിയൊരു തടാകലുണ്ട്, തടാക, അതിൽ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ ഇത് ആ സാധനത്തിന് തൊട്ടിലാട്ടം, ജയിന്റ് വീൽ. ഇന്ത്യയുടെ പതാക അതാ ദൂരത്ത് ഇങ്ങനെ പാറി പറന്നുകൊണ്ടിരിക്കുന്നു. ഇത് കുറെ മിലിറ്ററി ഏരിയ ആണ് അല്ലേ? വൈറ്റ് ബിൽഡിംഗ് എല്ലാം, ആ പച്ച പെയിന്റ് അടിച്ച വൈറ്റ് ബിൽഡിംഗ് എല്ലാം മിലിറ്ററി ഏരിയ ആണല്ലേ? ഇവർ ഇത്രയും നടന്നിട്ട് ഇവർക്ക് മടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആരോഗ്യം ചിന്തിച്ചോക്കെ. നമ്മ ഈ ഹോഴ്സിന്റെ മേലെ അവര് ഒരു മടുപ്പില്ലല്ലോ. ഇവിടെ വേണമെങ്കിൽ നടന്നു വരാല്ലേ നമുക്ക് എല്ലാവർക്കും അല്ലേ? നടന്നു വരാം. അങ്ങനെ നമ്മ നടന്നു വന്നിട്ട് തിരിച്ചു പോകണമെങ്കിലുണ്ടല്ലോ 6 മണിയാവും. ഫീൽ ചെയ്യാത്തത് ആദ്യം എടുക്കണം. ആദ്യം കരിയും ഇടക്ക്. അങ്ങനെ നമ്മൾ ഒരു കാഴ്ചയുടെ ഒരു വിസ്മയം തന്നെയാണല്ലേ കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. എല്ലാം നോക്കത്താ ദൂരത്തോളം പൈൻ മരങ്ങൾ മാത്രം അല്ലേ? വലിയ കുന്നുകളും കുന്നും വാലിയും. यहाँ पे काटना इलीगल है ना सर? फाइन से आपको खाली एक चीज मिलेगा. आप शिकारा गए थे, हाउस बोट शिकारा में, वो शिकारा जो है वो फाइन ट्री का बना रहता है. ओ फाइन ट्री फर्नीचर बनता है, ऐसे में नहीं काट सकते, इलीगल होता है. लीगल तो मिलता होगा ना? हाँ लीगल मिलता है, लीगल मिलता है. फर्नीचर बना सकते हैं अच्छे से. अब क्या है सर, നമ്മളിപ്പോ ഹോഴ്സ് റൈഡിന് വന്ന സമയത്ത് ഇവിടുന്ന് ഒരു കാശ്മീരി പുലാവ് ബിരിയാണി അല്ലേ? പുലാവ് അല്ല, കാശ്മീരി ബിരിയാണി. കാശ്മീരി ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല സാധനമാണ് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. बहुत बढ़िया, बहुत अच्छा है. आपका नाम? अब्दुल रहीम. अब्दुल रहीम. बिरयानी? यस यस. ओके. चिकन सर. चिकन बिरयानी. चटनी सर. चटनी, कश्मीरी चटनी बहुत चाहिए. ओके सर. बहुत टेस्टी है. ईमन को तो बहुत बड़ा. അല്ല ഈ ചക്കർ ബിരിയാണി വേണോന്ന് ചോദിച്ചോ? ഒന്ന് ഷെയർ ചെയ്യാം. जाओ बिरयानी. कोई बात नहीं है, मैं ज्यादा नहीं खाऊंगा. हैं? जाओ. हाँ ओके. और मंगे और लेना है तो ले ले सर. ചട്നിയും ഇവിടുത്തെ ബിരിയാണിയും ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ബഹുത്ത് ബടിയ ടേസ്റ്റ്. ഇത് വരാ ഉണ്ടാക്കുന്നത് ഹോം ബനാലേ. अच्छा सर. ओके. थैंक यू सर. थैंक यू सर. കട്ടില അല്ല, ഇത് ഈ കാശ്മീരി ചട്നിയും ആ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? വേറൊരു സ്ഥലത്തായതുകൊണ്ട് നമുക്ക് തോന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കണ്ടെന്ന്. പക്ഷെ നമ്മളൊന്ന് കഴിച്ചു തുടങ്ങിയാലേ അറിയുള്ളൂ ഇത് ഇത്രയും ടേസ്റ്റ് ഉള്ളതാണ്. ബ്യൂട്ടിഫുൾ. പ്രത്യേകിച്ച് ഇവരെ ചട്നി, ഈ ചട്നി ഇവിടെ മാത്രം കിട്ടുന്ന ചട്നി, സ്പെഷ്യൽ ചട്നി ആൻഡ് റൈസ് ആൻഡ് ഇതെല്ലാം ഇത് വ്യത്യസ്തമാണ്. ഇത് ഒരിക്കൽ കഴിച്ചാലേ കാശ്മീരിന്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും. ചിക്കന്റെ കാല് വേണ്ടെന്ന് തോന്നി അതെന്തായാലും തിന്നു. അത് ഇങ്ങനെ പുലാവ് ഇങ്ങനെ തിന്നു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് സജസ്റ്റ് ചെയ്തത് ഞാനും ആണ്. ഞാൻ പറഞ്ഞു ഇടുന്ന് തിന്നാ കുറച്ചെന്ന്. ഇപ്പൊ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇതെല്ലാം മിസ് ചെയ്തിട്ട് പോകും. कैसा है? कैसा है? अच्छा है. बोलो आओ सर, कश्मीरी पला, वेज पला, गर्मा गर्म पला, मजा नहीं आया पैसे नहीं लगे, गारंटी एंड श्योरिटी. आओ सर. ओके बस सर हो गया. आजा नहीं आया. हाँ, आपका नाम? शब्बीर. ओके. आप also बिरयानी? हाँ, मैं यहाँ पर पिछले 2-3 सालों से बिरयानी का काम कर रहा हूँ. माशाल्लाह बहुत अच्छा बिजनेस भी चलता है. ओके, ऑल द बेस्ट. लोग आ भी जाते हैं यहाँ पर, और कश्मीरी लोग सबसे ज्यादा खा लेते हैं क्योंकि ये कश्मीरी आइटम ही है. हाँ. तो इसमें हम बहुत सारे किस्म के आइटम डालते हैं. ओके. देख सकते हो, खा भी सकते हो. हाँ. और कुछ बस रंग का खुश तो हम. ओके. और अब कहाँ से? केरला से आ गया. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മര് എവിടെ എത്തിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്വർഗീയമായ ഒരു സ്ഥലത്ത്. അതന്നെ, ഒരു ഫോട്ടോ കൊണ്ടോ ഒരു വീഡിയോ കൊണ്ടോ ഇത് പൂർത്തിയാക്കാൻ പറ്റൂല. അത് ശരിയാണ്. അത് ശരിക്ക് കണ്ണുകൊണ്ട് കണ്ടിട്ട് തന്നെ തീർക്കണം അല്ലേ? ഇത് 3D ആണ്. ഇതൊരു ഫോട്ടോ കൊണ്ട് തീർക്കാൻ പറ്റൂല. ഓക്കെ. എന്ത് രസമാണ്. ഹൗ എങ്ങനെ ഏത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സൗന്ദര്യമില്ല. കുന്നും മലയും എല്ലാം ഭയങ്കരമായിട്ട് വിചാരിക്കുന്നത്. School bus, the Kashmiri school bus. കാശ്മീരി സ്കൂൾ ബസ്സാണ് പോകുന്നത്. कंप्यूटर है. लाइन ऑफ कंट्रोल. ये सेकंड फेज, केबल कार का सेकंड फेज. ठीक है. मगर आज ये बंद रहता है, सेकंड फेज बंद है आज क्योंकि इसका रिपेयरिंग चल रहा है. ठीक है सर. भाई ब्र साउंड फास्ट चलने के लिए. ഭായ് നല്ലോണം സ്ഥലമെല്ലാം കാണിച്ചു തന്നു. ഹോഴ്സ് റൈഡിങ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? എല്ലാം പൈൻമരത്തിൻ്റെ ഇതന്നെ. ഈ നാട് മുഴുവൻ ചുറ്റി കണ്ടു. അതന്നെയാണ് ഇതിൻ്റെ ഒരു ഗുണം അല്ലേ? നടന്ന് കാണുന്ന അതേ എഫക്റ്റായി നമുക്ക്. അവർ കൊണ്ടുപോകുന്ന ഒരു റൂട്ടിൽ നമ്മ പോകുന്നു.
നമ്മ ഒറ്റക്ക് വരുന്നത് അങ്ങ് ബൈക്ക് റൈഡിങ്ങിനെല്ലാം വരണം. ഇല്ല ബൈക്ക് റൈഡേഴ്സ് അലൗഡ് അല്ലേല? बाइक राइडर्स अलाउड करते हैं? कौन सा बाइक? केरला के पर्सनल बाइक अलाउड? हाँ പുതിയ വെല്ലില്ല. उस होटल में हम तुम एक कमरे में बंद हो और चाबी खो जाए. बॉबी मूवी बॉबी रूम, ठीक है? हाँ बॉबी रूम. ओके. हाईलैंड्स पार्क इसी में है. होटल हाईलैंड्स पार्क. ओके. इसी में है वो बॉबी रूम. बॉबी रूम. ओके. हम तुम एक कमरे में बंद हो गए और चाबी खो जाए. हाँ ठीक है सर जी. हाँ. और जो वो ग्रीन और येलो पिलर्स आप देख रहे हो ना सर, ഷൂട്ടിംഗ് എല്ലാം നടന്ന സ്ഥലമാണ്. दिस इज ए स्की स्लोप. स्कीइंग किया जाता है यहाँ पे, ठीक है सर? हाँ. बार लगाया हुआ है. हाँ. जब स्कीयर जो है ऊपर से स्कीइंग के लिए आते हैं नीचे हाँ. और वापस जाना उनको गो बैक जब वो जाते हैं वो हाँ. बहुत ही मुश्किल होता है वापस ओके. जाना. ओके. फिर ये बार उन्हें एक किस्म से खींच के लेके जाता है, ठीक है सर? इसमें एक स्टिक रहता है. एक स्टिक रहता है, वो अपने टांगों में फंसा के वापस खींचना पड़ता है. മഞ്ഞില്. കയറ് കെട്ടി വലിക്കും അല്ലേ? एशिया पे नंबर 1 पे माना जाता है, वर्ल्ड में नंबर 2 की वजह से हाइट की वजह. हाइट. ओके. हाँ या ये पूरा एरिया, ये पूरा जो अंडर है ना फेंस अंडर, ഇത് ഗോൾഫ് കോർട്ട് अല്ലേ? पूरा गोल्फ कोर्स. वो देखो गोल्फ खेला जाता है, वो बंदे देख रहे हो? हाँ. सीधा लेफ्ट साइड यू सी द ग्रीन हट है. 20 years old, 120 साल पुराना, ठीक है? अजय देवगन और काजोल का मूवी बना है वहाँ पे, दिल क्या करे, देखा है? और शाहरुख खान, अनुष्का शर्मा, जब तक है जान सॉन्ग जिया जिया रे, ठीक है? वो कैंप फायर के आसपास नाचते हैं. इसके आसपास नाचते हैं और सामने में इसके एक पेड़ है जिस पे बैठ के अनुष्का शर्मा गाती है जिया जिया रे. ओके. നമ്മ എത്താനായി കേട്ടാ. നമ്മളാ ചർച്ചിന്റെ അടുത്ത ആടേതല്ലേ? അതന്നെയല്ലേ ആ ചർച്ച്? ചർച്ചല്ല, നിങ്ങൾ നടന്നു വന്നോ? എവിടുന്നാണ്? പാലക്കാട് നിന്നല്ലേ? എപ്പോ വന്ന്? കൊറേ ദിവസമായി വന്നിട്ട്. എന്നാ പേര്? ശ്രാവൺ. ഒരു യൂട്യൂബിലിടെ CrowMedia എന്ന് പറഞ്ഞിട്ട് CROW. ഓക്കെ. Your body were little bit back front. ഇന്ന് നമ്മൾ 3 മണിക്കൂർ വന്ന് ഇന്നത്തെ കുഴി കൂടെ ആലോചിച്ച് നോക്കിയേ. കേബിൾ കാർ സ്റ്റേഷൻ. अच्छा. ओ नहीं चाहिए. हाँ यार ഐസിന്റെ സമയത്ത് നല്ല രസമുണ്ടാവും കാണാൻ. എന്താ ഇതാണ് കേബിൾ കാർ സ്റ്റേഷൻ. പോണ്ടല്ല. സമയത്ത് ഓക്കെ സർ. ഓക്കെ. എന്നെ കാണാനുള്ളൂ. ഇതിന്റെ മുന്നിൽ കാണുന്നത് അവിടെ. और पार्ट जय शिवशंकर, राजेश खन्ना, मुमताज दिखता है वाटर. അതാണല്ലേ? अभी भी चलता है. अभी भी चलता है. ഒന്ന് പാടിയാ എനിക്ക് അറിയാം കേട്ടോ. अच्छा. मेरे को याद दो लाइन. अरे तो मेरे को याद नहीं है उसका 2 लाइन. ഇവനോട് പറഞ്ഞേ പാടില്ലല്ലേ? वो अब दिख रहा है चर्च का क्रॉस, यहाँ से दिखेगा आपको सर जी. चर्च का क्रॉस यहाँ से दिखेगा आपको, ठीक है?
वो ऊपर में दिख रहा है. हाँ, it opens only Christmas days, okay? क्रिसमस डेज पे ओपन रहता है ये विंटर टाइम में. अभी बंद रहेगा ऐसा. अभी बंद है. ഇങ്ങനെയല്ലേ ഓടിച്ചിട്ടെങ്കിൽ പിന്നെ എന്തിനാണ് അതിലിരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഫാസ്റ്റ് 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 फास्ट गुड. अरे हाँ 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 तो मजा आ रहा. ओ चलो चलो. ओके ओके. वाह तो फास्ट.